എന്താ ചോദിച്ചു പറഞ്ഞേ എന്ത് അമ്മൂന് പുറത്തിറങ്ങണം എവിടെയെങ്കിലും പോണിച്ചിട്ടല്ലേ പറഞ്ഞേ അല്ലേ? ആ വൈകുന്നേരം മുതൽ തുടങ്ങിയതാ പറ്റി. വണ്ടിയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ഇരിക്കണം ഇവിടെ, എനിക്ക് വണ്ടി പോണം ഇവിടെ. അമ്പു കുഞ്ഞു പോലിച്ചു മമ്മ അമ്പുച്ചോ വണ്ടി പോണം, അവിടെ ഇരിക്കണം. നടന്നു കഴിഞ്ഞ് വന്ന് വണ്ടി എടുത്തിരിക്കുക, വാശി പിടിക്കുക, ഇതൊക്കെ ആയിരുന്നില്ലേ നിങ്ങൾ? അച്ഛന്റെ കഥ പറഞ്ഞുതരാം. അവിടെ ഓടി വാ. അതെ, നിനക്കറിയോ നിന്റെ അമ്മയ്ക്ക് ഇപ്പൊ നിന്നെ മാത്രം മതി. പക്ഷെ ഒരു കാലത്ത് 2004 നിന്റെ അച്ഛൻ നിന്റെ അമ്മേനെ റാഗ് ചെയ്യാൻ പോയിട്ടുണ്ടല്ലോ. ഇഷ്ടത്തിലായിട്ട് നിന്റെ അമ്മയോട് ഐ ലവ് യു പറഞ്ഞപ്പോ അമ്മ പറയാ എനിക്കെന്ന സൗകര്യം ഇല്ലാതെ നീ ഇവിടെ വാ അമ്മച്ചേ വാടാ, നിന്റെ അമ്മയുടെ കഥ ഞാൻ പറഞ്ഞുതരാം. വാ സത്യമായിട്ടും പോകും. നിന്റെ അമ്മയ്ക്ക് ഇപ്പൊ നിന്നെ മാത്രം മതി, അച്ഛനൊരു വിചാരമില്ല. ഞാൻ പറഞ്ഞുതരാം നിന്റെ അമ്മയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏതാ സാധനം അറിയാം നിന്റെ അമ്മ? ഞാൻ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അമ്പുവിന് അച്ഛനോട് കൂടുതൽ ഇഷ്ടാവും. അമ്മച്ചാ വാടാ, അച്ഛക്ക് നീ ഉള്ളടാ, വാടാ. എന്നിട്ടല്ലോ അച്ഛ പോയിട്ട് അമ്മോട് പറഞ്ഞു അമ്മേനെ ഇഷ്ടാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് പറഞ്ഞപ്പോഴേ അമ്മ ഫുള്ള് ചാടാ. എന്റെ അമ്മ പറയാ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടുകാരോട് പോയി ചോദിക്കാൻ, അതായത് അമ്പുവിന്റെ അമ്മമ്മയോട് പോയി ചോദിക്കാൻ, അമ്മമ്മയോടും അമ്മച്ചനോടും. തള്ളാണ്ടല്ലടാ, സത്യമായിട്ട് ഇത് ആരും പറഞ്ഞ വിശ്വസിക്കില്ല അമ്പു. അങ്ങനെ ഒരു കുഴപ്പം നമ്മുടെ ആ ഹോം സിനിമയിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കുഴപ്പം ഈ കഥയ്ക്ക് ഉണ്ട്. അമ്മച്ച എത്ര കഷ്ടപ്പെട്ടിട്ട് അറിയോടാ അമ്മച്ച ഇതൊക്കെ ചെയ്തേ? കഷ്ടപ്പെട്ട് വളർച്ചതാണ്. വന്ന ദിവസം മുതൽ ജോയിൻ ചെയ്ത ദിവസം മുതൽ എണ്ണിപ്പറക്കി ഇട്ട് വളച്ചതാ, മനസ്സിലായോ? എന്നിട്ടേ നമ്മളെല്ലാം കഴിഞ്ഞ് പറഞ്ഞപ്പോ നിന്റെ അമ്മ ഉണ്ടല്ലോ, നിന്റെ അമ്മയുടെ വീട്ടിൽ പോയി സംസാരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അന്ന് രാത്രി കോഴിക്കോടേക്ക് വണ്ടി കയറി അവളുടെ വീട്ടിൽ പോയി സംസാരിച്ചു. അറിയോ, അമ്മുവിന്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ട് പറഞ്ഞു അമ്മുവിന്റെ അമ്മയെ തരണം. അവിടെ കൊണ്ട് പറ്റില്ല, പറയാതെ വെച്ചിട്ട് നടക്കില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് വളച്ചിട്ട് ഇപ്പൊ എനിക്ക് വേണ്ടതല്ലേ? മനസ്സിലായി, എന്ത് വേണ്ട, ഒരിക്കലും വേണ്ടെന്നല്ല. പക്ഷെ എന്റെ സ്നേഹം മുഴുവൻ തട്ടിക്കൊണ്ടാക്കി ഈ പുറകില് ചെവിയായിട്ട് നടക്കുന്നില്ലേ? പുറകില് ചെവിയാട്ടി നടക്കണ കുഞ്ഞുമണി.